കഴിക്കടാ. ഇതിന് കാശ് വേണ്ട. നീ ഇത് അരയിലോട്ടം കെട്ടിക്കേ. നമ്മുടെ മൈക്കാട്ട് മോസ് പൂജിച്ചെന്ന് ഏലസാ. അച്ഛാ ദേ ഇത് കണ്ട, അച്ഛൻ പൂജിച്ചെന്ന് ഏലസ് കെട്ടി കെട്ടി എനിക്ക് പണ്ടർവേർ പോലും ഇടാൻ പറ്റാത്ത അവസ്ഥയായി. ഇതിലും ഭേദം എന്നെ വല്ല അമ്പലത്തിലും കൊണ്ടുപോയി നടക്കിരുത്തിയാ പോരെ. അങ്ങോട്ട് കെട്ടടാ. ആൾക്കാരെ മുമ്പ് ഇറങ്ങി നടക്കാൻ വയ്യ, കിലുകിലാന്ന് ശബ്ദം. പിന്നെ നീ ഒരു കാര്യം അറിഞ്ഞോ? മീനാക്ഷിയുടെ കല്യാണം ഉറപ്പിക്കാൻ പോവാ. എടാ, നീ ഇങ്ങനെ മാട് കാടി കുടിക്കുന്ന പോലെ കുടിച്ചിട്ടെന്താ കാര്യം? വേണ്ടാത്ത മോഹങ്ങളൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കരുതെന്ന് ചിറ്റപ്പൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? മതി കുടിച്ചത്. സിപ്പ് സിപ്പായിട്ട് കുടിക്കടാ, വെള്ളം ചേർക്കണ്ട. കുടിക്കട്ടെ, അവൻ വയറ് നിറച്ചു കുടിക്കട്ടെ. മുറപ്പെണ്ണ് നഷ്ടപ്പെട്ട വേദന ഒരുപാട് അനുഭവിച്ചവനാണ് ഞാൻ. അതെന്താ? എന്റെ കല്യാണത്തിന്റെ തലേന്ന് പ്രതിസുത വധുവായ മുറപ്പെണ്ണ് കറവക്കാരൻ ഗോപാലന്റെ കൂടെ ഒളിച്ചോടി. നിന്റെ പെങ്ങളാണ് ഒളിച്ചോടിയത്? അന്നുവരെ മദ്യം കൈകൊണ്ട് തൊട്ടിട്ടില്ലാത്ത ഞാൻ പിന്നീട് മധ്യമഹാസമുദ്രത്തിൽ ആറാടുകയായിരുന്നു. ദൈവം മദ്യപിക്കുന്നവരുടെ കൂടെയാടാ. നീ കേട്ടിട്ടില്ലേ, കാലടിയിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കി മാറ്റിയവനാണ് യേശുക്രിസ്തു. കാലടിയിലെ കല്യാണ? ഈ അങ്കമാലിക്ക് അടുത്തുള്ള കാലടിയാ അല്ലേ? എടാ, കാലടിയിലെ കല്യാണം അല്ല, കാനായിലെ കല്യാണം. എവിടത്തെ കല്യാണെങ്കിലും ആവട്ടെ, വെള്ളം